കർണാടകത്തിൽ ബി ജെ പിക്ക് തിരിച്ചടി, വിശ്വാസ വോട്ടെടുപ്പ് നാളെ. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. കർണാടക കേസിൽ സുപ്രീം കോടതിയിൽ ബി ജെ പിക്കെതിരെ കനത്ത തിരിച്ചടി, വിശ്വാസ വോട്ടെടുപ്പ് വൈകിപ്പിക്കാനുള്ള ബി ജെ പി നീക്കം പൊളിഞ്ഞു. യെദ്യൂരപ്പ സർക്കാർ നാളെ നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കണം. നാളെ 4 മണിക്ക് വോട്ടെടുപ്പ് നടത്തണമെന്ന കോടതി ഉത്തരവ് തിങ്കളാഴ്ച വരെ സമയം വേണമെന്ന ബി ജെ പി ആവശ്യം തള്ളിക്കൊണ്ട്. ആദ്യം ഭൂരിപക്ഷം തെളിയിക്കട്ടെ, ഗവർണറുടെ തീരുമാനത്തിലെ നിയമപ്രശ്നം പിന്നീട് നോക്കാമെന്നും കോടതി. എല്ലാ എം എൽ എമാർക്കും നിയമസഭയിൽ ഹാജരാകാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് സുപ്രീം കോടതി. സുരക്ഷയൊരുക്കാൻ ഡി ജി പിക്ക് നിർദ്ദേശം. വോട്ടെടുപ്പിന് നാളെ തയ്യാറെന്ന കോൺഗ്രസ് വാദം അംഗീകരിച്ച കോടതി രഹസ്യ ബാലറ്റ് എന്ന ബി ജെ പി ആവശ്യവും തള്ളി. ഏറ്റവും പ്രായം കൂടിയ അംഗം പ്രോട്ടം സ്പീക്കറാകണം, ആർ ബി ദേശ്പാണ്ഡെയ്ക്കോ ഉമേഷ് കട്ടിക്കോ സാധ്യത. പ്രധാന നയപരമായ തീരുമാനങ്ങളൊന്നും എടുക്കരുതെന്ന് സർക്കാരിന് കോടതി നിർദ്ദേശം. ആംഗ്ലോ ഇന്ത്യൻ അംഗത്തിന്റെ നോമിനേഷനും കോടതി തടഞ്ഞു. കേസിൽ കർണാടക ഗവർണറെയും കോടതി വിമർശിച്ചത് രൂക്ഷമായ ഭാഷയിൽ. ഗവർണർ ബി ജെ പിയെ സർക്കാർ ഉണ്ടാക്കാൻ ക്ഷണിച്ചത് എന്തടിസ്ഥാനത്തിലെന്ന ചോദ്യം. ഭൂരിപക്ഷമില്ലാത്ത കക്ഷിയെയാണ് സർക്കാർ ഉണ്ടാക്കാൻ ക്ഷണിച്ചിരിക്കുന്നതെന്ന് നിരീക്ഷിച്ച കോടതി സഭയിൽ നാളെ തന്നെ ഭൂരിപക്ഷം തെളിയിക്കുന്നതാണ് നല്ലതെന്ന് വിധിക്കുകയായിരുന്നു. വോട്ടെടുപ്പിന് തയ്യാറെന്ന ബി ജെ പി, 120 എം എൽ എമാരുടെ പിന്തുണയുണ്ടെന്നും പ്രതികരണം. സുപ്രീം കോടതിയുടേത് ചരിത്രപരമായ വിധിയെന്ന് കോൺഗ്രസ് അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി. കേസിൽ വാദം കേട്ടത് ജസ്റ്റിസുമാരായ എ കെ സിക്രി, അശോക് ഭൂഷൺ, എസ് എ ബോബ്ഡെ എന്നിവരടങ്ങിയ ബെഞ്ച്. തിരഞ്ഞെടുപ്പിന് മുൻപും ശേഷവുമുള്ള സഖ്യം വ്യത്യസ്തമെന്നും കോടതി. കൂടെ നിർത്താൻ നെട്ടോട്ടം. അതിനാടകീയത നിറഞ്ഞ നീക്കങ്ങൾക്കൊടുവിൽ കർണാടകയിലെ ജെ ഡി എസ് കോൺഗ്രസ് എം എൽ എമാരെ ബംഗളൂരുവിലെ റിസോർട്ടിൽ നിന്ന് മാറ്റി. ഹൈദരാബാദിലേക്കാണ് എം എൽ എമാരെ മാറ്റിയത്. അനിശ്ചിതത്വങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും ഒടുവിലാണ് കർണാടകയിലെ കോൺഗ്രസ് ജെ ഡി എസ് എം എൽ എമാരെ മാറ്റിയത്. ചാർട്ടേഡ് വിമാനത്തിൽ കൊച്ചിയിലേക്ക് മാറ്റുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. കേരളത്തിലെ ജെ ഡി എസ് നേതാക്കൾ കൊച്ചിയിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ചാർട്ടേഡ് വിമാനത്തിന് വ്യോമയാന മന്ത്രാലയം അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് റോഡ് മാർഗം ഇവരെയും ഹൈദരാബാദിലേക്ക് മാറ്റിയത്. കോൺഗ്രസ് ജെ ഡി എസ് എം എൽ എമാർ ഒരുമിച്ച് താമസിക്കുമെന്ന് എച്ച് ഡി കുമാരസ്വാമി. കുതിരക്കച്ചവടം പ്രോത്സാഹിപ്പിക്കില്ല, സുപ്രീംകോടതി വിധിയിൽ ആശങ്കയില്ല. കേന്ദ്രത്തിന്റെ വഴിവിട്ട നടപടികൾ രാജ്യം മനസ്സിലാക്കുന്നുണ്ടെന്നും പ്രതികരണം. തന്ത്രത്തിന് മറുതന്ത്രം. വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ കർണാടകയിൽ അധികാരം പിടിച്ച ബി ജെ പിക്ക് ഗോവയിൽ തിരിച്ചടി നൽകാൻ ഒരുങ്ങി കോൺഗ്രസ്. സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ച് 13 എം എൽ എമാർ രാജ്ഭവനിൽ. 40 സീറ്റിൽ 17 നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ടും സർക്കാർ രൂപീകരിച്ചത് 13 സീറ്റ് മാത്രമുള്ള ബി ജെ പി. കർണാടകയിൽ ജെ ഡി എസുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കത്തിന് ഗവർണർ അനുമതി നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ മറുതന്ത്രം. ബീഹാറിൽ സർക്കാർ രൂപീകരണത്തിന് ഗവർണറെ സമീപിക്കാൻ ഒരുങ്ങി ആർ ജെ ഡിയും. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ തങ്ങളെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണറെ സമീപിക്കുക തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള എം എൽ എമാർ. ജനാധിപത്യം സംരക്ഷിക്കണമെന്നും സർക്കാർ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് ധർണയും സംഘടിപ്പിക്കും. കർണാടകയിൽ ഉരുത്തിരിഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷം മറ്റ് സംസ്ഥാനങ്ങളെയും സ്വാധീനിക്കുമെന്ന വിലയിരുത്തലിൽ രാഷ്ട്രീയ നിരീക്ഷകർ. സോളാറിൽ ആലോചന. ഉമ്മൻചാണ്ടിയടക്കമുള്ള ഉന്നത നേതാക്കൾക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ സരദായസ് നായർ മുഖ്യമന്ത്രിക്കും ക്രൈംബ്രാഞ്ചിനും നൽകിയ പരാതികളിൽ കേസടക്കമുള്ള തുടർ നടപടികളിലേക്ക് കടക്കാൻ സർക്കാർ ആലോചന. സോളാർ കമ്മീഷൻ റിപ്പോർട്ടിൽ തിരിച്ചടി നേരിട്ടതോടെയാണ് യു ഡി എഫ് നേതാക്കൾക്കെതിരെ സർക്കാർ മറുതന്ത്രം പയറ്റുന്നത്. ഉന്നത കോൺഗ്രസ് നേതാവിന്റെ മകനെതിരെയും പരാതിയിൽ പരാമർശമെന്ന സൂചന. എ പി അബ്ദുള്ളക്കുട്ടി മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചുവരുത്തി മാനഭംഗപ്പെടുത്തിയതായുള്ള പരാതിയിൽ മ്യൂസിയം പോലീസ് എടുത്ത കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. സരദ പിന്നീട് നൽകിയ 2 പരാതികളും ഈ കേസിനൊപ്പം കൂട്ടിച്ചേർക്കുകയായിരുന്നു. ജോസ് കെ മാണിക്കും അബ്ദുള്ളക്കുട്ടിക്കുമെതിരെ നേരത്തെ ഉന്നയിച്ച ലൈംഗികാരോപണങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലും തെളിയിക്കാനായിരുന്നില്ല. മാനഭംഗ പരാതിയിൽ പീഡനം നടന്ന തീയതിയോ സമയമോ വ്യക്തമാക്കാൻ സരിതയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. 2012 അവസാനമോ 2013 ആദ്യ 3 മാസക്കാലത്തോ ആയിരുന്നു പീഡനമെന്നാണ് സരിതയുടെ മൊഴി. എന്നാൽ ഇതിൽ അവ്യക്തത നിലനിൽക്കുന്നതിനാൽ പുതിയ കേസുകളും നിലനിൽക്കില്ല എന്നാണ് വിലയിരുത്തൽ. പോലീസ് അവഗണിച്ച മാനഭംഗ പരാതികളുടെ വിവരങ്ങളടക്കമാണ് സരിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. കൗമുദി ഹെഡ്ലൈൻസ് സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസുമായി 1 മണിക്കൂറിന് ശേഷം ടിന സൂസൻ ടോംജെ. നമസ്കാരം.